കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഉറവ, ഉപ്പുരസമില്ലാത്ത ജലം, വില്ലുണ്ടി തീർത്ഥത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നോക്കാം. രാമേശ്വരം സന്ദർശിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. കടലിലേക്ക് ഇറങ്ങി സ്ഥിതി ചെയ്യുന്ന ഉറവയാണെങ്കിലും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിലെ ശുദ്ധജലമാണ്. വില്ലുണ്ടി തീർത്ഥത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. ഏതൊരു വിശ്വാസിയും സഞ്ചാരിയും പോകാൻ കൊതിക്കുന്ന ഇടമാണ് രാമേശ്വരം. രാമന്റെ പാദസ്പർശമേറ്റ ഓരോ മൺതരിയും വിശ്വാസ സമൂഹത്തിന് പ്രിയപ്പെട്ടത് തന്നെ. ചാർധാം തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ഒന്നുകൂടിയാണ് രാമേശ്വരം. രാമേശ്വരത്തെ പ്രശസ്തമാക്കുന്നത് അവിടെയുള്ള തീർത്ഥയിടങ്ങൾ തന്നെയാണ്. രാമൻ ദാഹമകറ്റുവാൻ കുഴിച്ച തീർത്ഥം മുതൽ രാവണ നിഗ്രഹത്തിന് ശേഷം രാമൻ കുളിച്ച തീർത്ഥവുമടക്കം 64 തീർത്ഥയിടങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനി വില്ലുണ്ടി തന്നെ. കടൽക്കരയിൽ ഇരിക്കുകയായിരുന്ന സീതയ്ക്ക് ദാഹമനുഭവപ്പെട്ടപ്പോൾ രാമൻ മധുരമുള്ള വെള്ളം എടുത്തുകൊടുത്ത സ്ഥലമാണ് ഇത്. കടലിലേക്ക് ഇറങ്ങിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഒരു തരി പോലും ഉപ്പിൻ്റെ അംശം ഇതിലെ ജലത്തിൽ ഇല്ല എന്നതാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്നത്. വില്ലുണ്ടി എന്ന പേരിന് പിന്നിലെ കഥ എന്താണെന്ന് നോക്കാം. രാവണനിൽ നിന്നും സീതയെ മോചിപ്പിച്ചതിന് ശേഷം രാമനും കൂട്ടരും രാമേശ്വരത്ത് വിശ്രമിക്കുകയും കൂടാതെ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തിയെന്നുമാണ് പറയുന്നത്. ശേഷം അയോധ്യയിലേക്ക് തിരിച്ചു പോകും മുന്നേ ദാഹമനുഭവപ്പെട്ട കൂട്ടാളികൾ രാമനോട് വിഷമം പറയുകയും അങ്ങനെ രാമൻ വില്ല് കുളിച്ച് മണ്ണിൽ ഒരു തീർത്ഥം സൃഷ്ടിച്ച് നൽകിയെന്നുമാണ് കഥകൾ. അങ്ങനെയാണ് വില്ലുണ്ടി ക്ഷേത്രമെന്ന പേര് ലഭിച്ചത്. രാവണനെ നിഗ്രഹിച്ചതിന് ശേഷം രാമൻ കുളിച്ച ഇടമായ അഗ്നിതീർത്ഥമാണ് മറ്റൊന്ന്. രാമേശ്വരത്തെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയാതെ രാമേശ്വരം എന്ന പുണ്യസ്ഥലത്തിൻ്റെ വിവരണം പൂർണ്ണമാകില്ല. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ലോകപ്രസിദ്ധമായ രാമേശ്വരം രാമനാഥ ക്ഷേത്രം ഇന്ത്യയിലെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലെ ഒന്നുകൂടിയാണ്. തൻ്റെ 5 മുഖങ്ങളും ഹനുമാൻ വെളിപ്പെടുത്തിയ സ്ഥലമായ പഞ്ചമുഖം ഹനുമാൻ ക്ഷേത്രമാണ് മറ്റൊന്ന്. രാവണ സഹോദരനായ വിഭീഷണൻ രാമന് മുന്നിൽ സ്വയം സമർപ്പിച്ച ഇടമാണ് കോദണ്ഡരാമസ്വാമി ക്ഷേത്രം. ധനുഷ്കോടിയിലേക്ക് പോകും വഴിയാണ് ഇത്. നിരവധി ഭക്തജനങ്ങളാണ് ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാനായി രാമേശ്വരത്തേക്ക് എത്തിച്ചേരുന്നത്.